എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്റ്റി സ്കെച്ച് മേളിലേക്ക് സ്വാഗതം. ഷാപ്പിലൊക്കെ കിട്ടുന്ന ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാക്കി, എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് വഴറ്റി, ഇത് നന്നായിട്ട് മൊരിഞ്ഞു പോകണമെന്നില്ല, ഒന്ന് വാടി കെട്ടിയാൽ മാത്രം മതി. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇതിനോടൊപ്പം അഞ്ച് പച്ചമുളകും കൂടെ നെടുക പിളർന്നത് ഇട്ട് കൊടുത്ത് രണ്ട് കുടം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് കളഞ്ഞ് കറിവേപ്പിലേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെയും പച്ചമുളകൊക്കെ ഒന്ന് കളഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, ഈ ഞണ്ടിനകത്ത് നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വഴറ്റി നന്ന ഒരു ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ട് നന്നായിട്ട് വഴറ്റി ഈ അരപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഇട്ടത്ത ഗ്രേവിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടൽ ഞണ്ട് ഈ അരപ്പിലേക്കിട്ട് ഈ ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും അരപ്പ് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നന്നായിട്ട് അരപ്പ് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിനെ മൂടിക്കൊണ്ട് അടച്ച് വെച്ചിരുന്ന് വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റാണ് നമ്മളിത് മൂടിക്കൊണ്ട് അടച്ച് വേവിച്ചെടുക്കുന്നത്. ഒരുവിധം വെന്ത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ നീലക്കളൊക്കെ മാറി ഒരു ചുവന്ന കളറിലേക്ക് ഞണ്ടെത്തിച്ചേരും. ഈ സമയത്ത് ലഹരി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇത് അരപ്പിൻ്റെ എല്ലാ ഭാഗത്തും വഴറ്റി കൊടുത്ത് അതിനുശേഷം അടപ്പ് കൊണ്ട് അടച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ച് വെക്കുക. അതിനുശേഷം അടപ്പ് തുറന്ന് ഇതിലേക്ക് രണ്ട് തക്കാളിക്ക അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തക്കാളിക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ തക്കാളിക്ക് നേരത്തെ ഇട്ട് ഇത് അങ്ങ് വഴന്ന് അങ്ങ് കുഴഞ്ഞ് പരുവത്തിലായി പോവാതിരിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതൊരടപ്പുകൊണ്ട് അടച്ച് 5 മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം അടപ്പ് തുറന്ന് കറിവേപ്പിലയിട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ കിടുക്കാച്ചി ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഞണ്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഒന്ന് എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും
ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൂപ്പർ ഒരു വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.